സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളിപ്പോൾ അതുപോലെ നമ്മൾ ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് തൂളിമീനെ പിടിക്കാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പം തൂളിമീൻ മാത്രം നമുക്ക് കിട്ടുന്നുള്ളൂ. ഇവിടെ നമുക്ക് തൂളി നല്ലപോലെ കിളയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഇടുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
നല്ല ലൂസാക്കി ഇടും. വെയിറ്റ് ഉണ്ടോ നല്ല പൊങ്ങുന്നില്ല. എല്ലാം കൂടെ അത്രയും കാണും. ഞങ്ങൾ ഇന്നത്തെ ഫിഷിങ് ഞങ്ങൾ നിർത്തുവാണ്. ഞങ്ങൾ കൊണ്ടുവന്ന തീറ്റയെല്ലാം തീർന്നുപോയി. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോൾ